എല്ലാവർക്കും നമസ്കാരം. പ്രാർത്ഥനാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന ടിപ്സും താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സൊക്കെ കാണാം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ പച്ചക്കായയുടെ കറ കളയാനുള്ളതാണ്. അപ്പോൾ അരിയുമ്പോൾ നിറച്ച് കറയായിരിക്കും പച്ചക്കായയിൽ, നമ്മുടെ കയ്യിലൊക്കെ കറയും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. എന്നിട്ട് അരിയുമ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് അരിഞ്ഞിടുക. അതുപോലെ കൈയും ആ ഒരു കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കറ പിടിക്കില്ല. അപ്പോൾ ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്ന ടിപ്പാണ്. അപ്പോൾ പേര് ഞാൻ മറന്നുപോയിട്ട്, അല്ലെങ്കിൽ പറഞ്ഞു തന്നെ. അപ്പോൾ എന്തായാലും താങ്ക് യു. അപ്പോൾ ഈ ടിപ്പ് മറ്റുള്ള എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അടുത്ത ടിപ്പ്, പച്ചമുളകൊക്കെ അരിയുന്ന സമയത്ത് നമുക്ക് കൈക്ക് വല്ലാത്തൊരു എരിച്ചിലുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ടിപ്പാണ്. അപ്പോൾ നമ്മൾ അരിയുന്നതിന് മുമ്പ് ഇതുപോലെ കുറച്ച് നെയ്യ് എടുത്തിട്ട് കയ്യിലൊക്കെ ഒന്ന് നന്നായിട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പച്ചമുളക് അരിയാണെങ്കിൽ അത്ര നമുക്ക് എരിയില്ല. അതുപോലെ ഇപ്പോൾ ചെറുതായിട്ട് വല്ലാത്ത എരിവുള്ളതാണെങ്കിൽ ചെറുതായിട്ട് എരിഞ്ഞാൽ തന്നെ അത് കഴുകുമ്പോൾ അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ ആ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തേക്കുക എന്നുള്ളൊരു ടിപ്പും ഉണ്ട്. അത് പണ്ട് തൊട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ അതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയല്ലോ. അടുത്തത് ഒരു ടിപ്പല്ല, ഈ ഒരു കട്ടിംഗ് ബോർഡ് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് എന്താ പറയുക, സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡാണ്. ആമസോണിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. നല്ല കട്ടിംഗ് ബോർഡാണ്. നമുക്ക് ഇങ്ങനെ കട്ടിംഗ് ബോർഡിൽ നമ്മൾ കറ പിടിക്കില്ലേ ഓരോ പച്ചക്കറികളൊക്കെ അരിയുമ്പോൾ, ഇതിലാവുമ്പോൾ ആ ഒരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് ആദ്യം ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ സ്ലിപ്പ് ആവണ പോലെ ഉണ്ടാവും. അത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം പരിചയമാവും. അപ്പോൾ പിന്നെ നന്നായിട്ട് നമുക്ക് അരിയാൻ പറ്റും. അതുപോലെ നമുക്കിതിൽ വേണമെങ്കിൽ അത്യാവശ്യം ചപ്പാത്തി പരത്താനും എടുക്കുക. ഒരു സൈഡിൽ നമ്മൾ അരിയാനും എടുക്കുക, മറ്റേ സൈഡിൽ ചപ്പാത്തി പരത്താനും എടുക്കുക. അങ്ങനെ ഞാനിപ്പോൾ എടുക്കാറുണ്ട്. നല്ല ഈസിയാണ്. അപ്പോൾ നല്ലൊരു കട്ടിംഗ് ബോർഡ് ആയതുകൊണ്ട് ഇതിങ്ങനെ എടുത്തപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പ്രമോഷനൊന്നുമല്ല. വാങ്ങണമെന്നുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, ഒന്ന് കയറി നോക്കി നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്നറിയോ, നമ്മൾ ചിലപ്പോൾ കറികളൊക്കെ ഇങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് അങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്ക് പിടിക്കാറുണ്ട്. ഇളക്കാതിരിക്കുമ്പോൾ പ്രത്യേകിച്ചും അടിയിൽ ഇങ്ങനെ ചെറുതായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അടിയിൽ പിടിച്ചതിൻ്റെ ആ ഒരു സ്മെല്ല് വരും കറിയിലേക്ക്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അബദ്ധമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇതുപോലെ കറിവേപ്പില ഒരു തണ്ടോട് കൂടി എടുക്കണം കേട്ടോ. കറിവേപ്പ് ഉള്ളവർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ തണ്ടോട് കൂടിയിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആ ഒരു ഇഞ്ചിയൊക്കെ ചതക്കിനെ കല്ല് വെച്ചിട്ടൊന്ന് ചതച്ച് കൊടുക്കുക. അതിങ്ങനെ വിട്ടുപോരൊന്നും വേണ്ട, നന്നായിട്ട് ഇങ്ങനെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ തണ്ടോട് കൂടി അത് കറിയിലേക്ക് അങ്ങനെ ഇട്ട് വയ്ക്കുക. നല്ല ചൂടുള്ള കറിയാണെങ്കിൽ തിളപ്പിക്കേണ്ട, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചോളൂ കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നല്ല സ്മെല്ലല്ലേ കറിവേപ്പില കേട്ടോ. അപ്പോൾ അതിങ്ങനെ വന്നിട്ട് ആ ഒരു അടിയിൽ പിടിച്ച ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും, പെട്ടെന്ന് അറിയില്ല. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഓരോ കറിക്ക് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കറിവേപ്പിലൊക്കെ ആകുമ്പോൾ ഏത് കറിയിലിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ കറിവേപ്പില ഉള്ളവർ അങ്ങനെ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ തണ്ടോട് കൂടി ഞാൻ എന്താ ഇടാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പിന്നെ ചെറിയ ചെറിയ ഇലകളാകുമ്പോൾ നിറച്ച് കറിവേപ്പിലാവില്ലേ കറിയിൽ, നമുക്കതിങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇതാകുമ്പോൾ ആ ഒരു സ്മെല്ല് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് അത് മൊത്തം എടുത്ത് മാറ്റാൻ പറ്റും. കറിയിലേക്ക് അതിൻ്റെ സ്മെല്ലും വരും, ആ ഒരു അടിയിൽ പിടിച്ച സ്മെല്ല് അറിയുമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ എങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ പറ്റുമ്പോൾ. അടുത്തത് ഞാൻ കുറച്ച് പച്ചീർക്കിളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചീർക്കിളി നമ്മൾ ചൂലൊക്കെ ഉണ്ടാക്കുന്നവർ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കില്ലേ. അപ്പോൾ അതിനുള്ള എളുപ്പത്തിലുള്ള ഒരു വഴിയാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ കത്തി വെച്ചിട്ട് ഇതേ രീതിയിലാണ് ക്ലീൻ ചെയ്യാറുള്ളത്. അതിന് പകരം ഇതുപോലത്തെ ഒരു എന്താ പറയുക ചട്ടകം ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഹോളായിട്ടുള്ള ഈ അരിപ്പ പോലത്തെ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു ഈർക്കിളി അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കടത്തി വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പോൾ കണ്ടോ, കറക്റ്റ് ആ ഓലയൊക്കെ ഫുള്ള് പോയിട്ട് നല്ലോണം വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ കുട്ടികളൊക്കെ നമ്മുടെ കൂടെ ചെയ്യാനായിട്ട് ഇരിക്കുമ്പോൾ അവർക്ക് ഈ ഒരു ഐഡിയ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ വലിക്കാൻ നല്ല ഇഷ്ടമാവും. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ അത് ചെയ്തു തരും. എല്ലാവരും കൂടിയാകുമ്പോൾ പെട്ടെന്ന് തീരും. അപ്പോൾ ഇത് വേഗം വേഗം ചെയ്യാം കേട്ടോ, ഓരോന്നോരോന്നായിട്ട് ഈ രീതിയിൽ ചെയ്യുമ്പോൾ. കത്തിയുടെ ഒന്നും ആവശ്യമില്ല, കൈ മുറിയെന്നുള്ള പേടിക്കൊന്നും വേണ്ട, കുട്ടികൾക്കായാലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ചൂലൊക്കെ ഉണ്ടാക്കുന്നവർ ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അതുപോലെ ഇനി പച്ചീർക്കിളി വെച്ചിട്ട് വേറൊരു ഉപയോഗം കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ പച്ചീർക്കിളി ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ജസ്റ്റ് വളച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ ഈ മണി പ്ലാന്റിൻ്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ വളർന്നു വരുമ്പോൾ എന്താ ചെയ്യാമെന്ന് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടുകൂടിയാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത് കേട്ടോ. ഒന്നുകിൽ നമുക്ക് ഇങ്ങനെ ഒരു വള്ളി വെച്ചിട്ട് കെട്ടി കൊടുക്കാം ഇലകൾ ഇങ്ങനെ ഈ കറക്റ്റ് ഈ ഒരു സ്റ്റിക്കിൽ ഇങ്ങനെ പടരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആ ഒരു വള്ളി ഇങ്ങനെ കാണും ഫസ്റ്റൊക്കെ. പിന്നെ നന്നായിട്ട് ഇലകളാകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അതല്ലെങ്കിൽ നമുക്കിത് ഇതേപോലെ പച്ചീർക്കിളി ഇങ്ങനെ വളച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാം ഇങ്ങനെ നല്ല പ്രസ്സായിട്ട് ആ ഒരു തണ്ട് ഇങ്ങനെ ചേർന്നിരുന്നോളും, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ഫുള്ള് നമുക്ക് ഇതുപോലെ സ്റ്റിക്കിലൊക്കെ നമ്മൾ വളർത്തുമ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മണി പ്ലാന്റ് ഇങ്ങനെ കറക്റ്റ് നമ്മൾ വിചാരിക്കുന്ന പോലെ അതിൽ പ്രസ്സായിട്ട് നിന്നോളും. അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടെ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. നല്ല യൂസ്ഫുള്ളാണ്, നല്ല ഭംഗിയിൽ നമുക്ക് മണി പ്ലാന്റ് ഇങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈർക്കിൽ വെച്ചിട്ട് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാവരും. അടുത്തത് ചെതുമ്പലുള്ള മീനൊക്കെ നമുക്ക് പുറത്ത് പോയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാതെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ കിച്ചണിൽ തന്നെ വെച്ച് ക്ലീൻ ചെയ്യേണ്ടി വരില്ലേ. അങ്ങനെയുള്ളവർക്കൊക്കെ പുറത്തോട്ടൊക്കെ തെറിക്കാണ്ട് എങ്ങനെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ളൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ എഡ്ജ് ഇതേപോലെ ഇങ്ങനെ ഷാർപ്പായിട്ടുള്ള ഒരു കുഞ്ഞു പാത്രമാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ മത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ കത്തി വെച്ച് ചെയ്യുന്ന പോലെ തന്നെ ഈ പാത്രം വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് നോക്കി. അതിൻ്റെ ആ ഒരു ചെതുമ്പൽ പുറത്തോട്ടൊന്നും തെറിക്കാതെ ഈ പാത്രത്തിൻ്റെ സൈഡിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കുകയും ചെയ്യും. നമുക്ക് ഈസി ആയിട്ട് ചെതുമ്പൽ കളയാനും പറ്റും. പിന്നെ കൈയൊക്കെ മുറിയുന്നുള്ളൊരു പേടിയും വേണ്ട. ബിഗിനേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ എൻ്റെ അടുത്ത് എപ്പോഴും കമൻറ്റ് വരുന്നതാണ് മത്തി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ മിക്കവാറും പേർക്കൊക്കെ അറിയുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് ചെയ്യാത്ത കേട്ടോ. അപ്പോൾ അവർ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, നല്ലൊരു ഐഡിയ ആണ്. അതേപോലെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒട്ടും പേടിക്കേണ്ട. അതേപോലെ തന്നെ നമുക്ക് ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ ഒരു ബോട്ടിൽ വെച്ചിട്ടും നമുക്ക് ഈ ഒരു പ്ലേറ്റ് വെച്ച് ഈ ഒരു കുഞ്ഞു ബൗൾ വെച്ച് ചെയ്ത പോലെ തന്നെ ബോട്ടിൽ വെച്ചിട്ടും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ബോട്ടിൽ വെച്ച് ക്ലീൻ ചെയ്യുമ്പോഴും ആ ഒരു ചെതുമ്പൽ ഈ ബോട്ടിൻ്റെ ഉള്ളിൽ കളക്റ്റായിട്ട് കിട്ടും, കണ്ടോ. അപ്പോൾ കുറച്ച് കട്ടിയുള്ള ബോട്ടിൽ എടുക്കുകയാണ് കൂടുതൽ സുഖമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഏത് ടിപ്പാണ് നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യുക. പ്രത്യേകിച്ചും ബിഗിനേഴ്സിനും പിന്നെ ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവർക്ക് വീടിൻ്റെ ഉള്ളിൽ റൂമിൽ തന്നെ വെച്ച് ക്ലീൻ ചെയ്യുന്നവർക്കൊക്കെയാണ് ഇത് കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. പുറത്ത് പോയി ക്ലീൻ ചെയ്യുന്നവർക്ക് പിന്നെ ഇതൊന്നൊരു വിഷയമല്ല. മത്തി ക്ലീനിങ്ങിൻ്റെ കുറേ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതേപോലെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ തലഭാഗവും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഉള്ളിലത്തെ ആ കുടലൊക്കെ എടുത്ത് മാറ്റിക്കളയും. അപ്പോൾ അത് എന്നോട് എപ്പോഴും ചോദിക്കുന്നതാണ് ക്ലീനിങ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് റഫായിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ മത്തി ക്ലീനിങ്ങും അതുപോലെ മറ്റുള്ള ടിപ്സൊക്കെ നിങ്ങൾക്ക് ഒരെണ്ണെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ടിപ്സൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ടിപ്സും അതുപോലെ തന്നെ റെസിപ്പീസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ഓൾ എന്നുള്ളൊരു ഓപ്ഷനും എനേബിൾ ആക്കണം. അപ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കിടിലൻ കുറച്ച് ടിപ്സോ അല്ലെങ്കിൽ റെസിപ്പീസോ ഒക്കെ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. താങ്ക് യു.